ഹായ്, കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയത്? ഇവിടെ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ മൈനർ ഒരു സർജറി കഴിഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ ജലദോഷം, പനി, ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നും ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ വീണ്ടും ഒരാഴ്ചയ്ക്ക് മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാനൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലായതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാഞ്ഞത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് പടം കാണാനൊരു സമയം കിട്ടി. അപ്പോൾ ഞാനങ്ങനെ കാതൽ സിനിമയ്ക്ക് കയറി. സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് സത്യത്തിൽ ഈ പടം, ഇതിൻ്റെ തീമും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു കുറേ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അത് മൊത്തം ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ കഥയും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ആ പടത്തിൽ ചോദിക്കണമെങ്കിൽ കഥ പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഥയിലേക്ക് കാര്യങ്ങളൊന്നും കടക്കുന്നില്ല. പിന്നെ ഈ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന മമ്മൂക്കയുടെ ഈ ഒരു സംരംഭം, ഇവർ ചെയ്യുന്ന എല്ലാ സിനിമകളും ശരിക്കും പറഞ്ഞാൽ, ഇപ്പോൾ സാധാരണ നമുക്കറിയാം മറ്റ് പ്രൊഡക്ഷൻ കമ്പനികളൊക്കെ വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള പാൻ ഇന്ത്യൻ സിനിമകളൊക്കെ പിടിക്കാൻ പോണായിരുന്നത് ഇങ്ങനത്തെ കൊച്ചു ചിത്രങ്ങൾ, എന്നാൽ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, അതുപോലെ തന്നെ വളരെ ആർട്ടിസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ കലാമൂല്യമുള്ള സിനിമകളൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് വളരെ അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ മമ്മൂക്ക അതിലൊക്കെ നായകനായ അവന്, പ്രത്യേകിച്ച് ഹോമോസെക്ഷുവാലിറ്റി ആണ് ഈ പടത്തിൻ്റെ തീം എന്നുള്ളത് ഓൾറെഡി ന്യൂസിലൊക്കെ വന്നു കഴിഞ്ഞു. ഇങ്ങനെ മറ്റേ വിദേശത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇത് ബാൻ ചെയ്തു. അപ്പോൾ അങ്ങനത്തെ തീമുകളൊക്കെ എടുക്കുക, അതിൽ പ്രധാന കഥാപാത്രമായി വരിക എന്ന് പറയുന്നത് മമ്മൂക്കയ്ക്ക് മാത്രമേ ഇപ്പോൾ മലയാളത്തിൽ അത്രയും ഒരു ധൈര്യം നമ്മൾ കാണുന്നുള്ളൂ. അതൊക്കെ റിയലി അപ്രീഷിയബിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ജിയോ ബേബിയുടെ ഇതിന് മുമ്പുള്ള സിനിമകളെന്ന് പറയുമ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആയിക്കോട്ടെ, ഫ്രീഡം ഫൈറ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ പല സിനിമകളിലും അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി, അതായത് ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് വേറെ രണ്ട് പേരാണ്. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മറ്റേ പടത്തിൻ്റെ അദ്ദേഹം തന്നെ അല്ലേ, എനിക്കറിയില്ല, എന്തായാലും ഒന്ന് കൺഫേം ചെയ്യണം. എന്നാലും ആ ഒരു ഫയർ ഉണ്ടാകും. ഇപ്പോൾ നിമിഷയുടെ കഥാപാത്രം, അതുപോലെ തന്നെ ആ ഒരു കോൺഫ്ലിക്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ, അതുപോലെ ഫ്രീഡം ഫൈറ്റിലൊക്കെ ഉള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ. പിന്നെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു നല്ല വൈരുദ്ധ്യം, അതൊക്കെ എടുത്തു കാണിക്കുന്ന രീതിയിലായിരിക്കും ആ സിനിമകൾ വന്നിട്ടുള്ളത് ഇതുവരെ. പക്ഷേ ഈ പടത്തിൽ ഈ ഒരു സബ്ജക്റ്റ്, ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട്, വളരെ സട്ടിലായിട്ടാണ് പോകുന്നത്. ഇതിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങും, ഒരു പക്ഷേ ഈ ഒരു കഥ നടക്കുന്ന സമയത്ത് അവർ ആ രീതിയിലേക്ക് എത്തിയതാണോ, അല്ലെങ്കിൽ സമൂഹം ഇങ്ങനെയാണ് ഇത്തരം സബ്ജക്റ്റുകൾ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ എന്ന് ജിയോ ബേബി കാണിച്ചു തരികയാണോ, അങ്ങനെയൊക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അങ്ങനെ തന്നെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഓ മൈ ഗോഡ് എന്നുള്ള ഒരു സിനിമയുടെ റിവ്യൂ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെയുള്ള സെക്സ്, ഹോമോസെക്ഷുവാലിറ്റി ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അത് കുറച്ചും കൂടിയൊക്കെ മച്ചുവേർഡായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സമയം അതിക്രമിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ സിനിമയിലും പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ ഈ ഓ മൈ ഗോഡിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സിനിമകളിലൊക്കെ ഒരു ഫയർ ഉണ്ടാകും, ഒരു വല്ലാത്തൊരു ഫയർ. അതായത് ഈ പ്രധാന കഥാപാത്രവും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും തമ്മിലുള്ള ഒരു വല്ലാത്ത കോൺഫ്ലിക്റ്റ്, ആ ഒരു കോൺഫ്ലിക്റ്റ് ഈ പടത്തിൽ മിസ്സിങ് ആണ് എന്ന് എനിക്ക് തോന്നി. കോൺഫ്ലിക്റ്റ് ഉണ്ട്, അത് വളരെ സട്ടിലായിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് ഒരുപാട് സമയം ഈ ഒരു സബ്ജക്റ്റിലേക്ക് എത്തിച്ചേരാൻ എടുത്തു. കാരണം ഓൾറെഡി ആൾക്കാർക്ക് മനസ്സിലായി എന്താണ് ഇവിടെ നടക്കാൻ പോകണം, അല്ലെങ്കിൽ എന്താണ് ഈ പടത്തിൻ്റെ കോർ ഐഡിയ എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായി. എന്നിട്ടും പിന്നീട് അവിടെ നിന്ന് ഒരുപാട് സമയം എടുത്തു. പ്രത്യേകിച്ച് ഇതിൽ ഒരു കോർട്ട് സീനൊക്കെ ഉണ്ട്, ആ സീൻ്റെ ഒക്കെ സമയത്താണ് ഇത് ഓപ്പണായിട്ടൊരു ഡിസ്കഷൻ വരുന്നത്. അത് സാധാരണ ജിയോ ബേബിയുടെ പടങ്ങളിൽ നമ്മളങ്ങനെ അത്ര ലേറ്റായിട്ടല്ല, ഓൾറെഡി ഫസ്റ്റ് തന്നെ തൊട്ട് വിഷയം എന്താണെന്നുള്ളതിലേക്ക് നമ്മൾ വരാറുണ്ട്. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ പടം തുടങ്ങി ഒരു അരമണിക്കൂറിനുള്ളിൽ അതിൻ്റെ മെയിൻ സബ്ജക്റ്റിലേക്ക്, കോൺഫ്ലിക്റ്റിലേക്ക് വന്നില്ലെങ്കിൽ പ്രേക്ഷകൻ പറയും ഉഫ് ബോറടിച്ച് തുടങ്ങി എന്ന് പറയും.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ പടത്തിൽ ഇൻ്റർവെല്ല് വരെ സത്യം പറഞ്ഞാൽ ഒരു അഴച്ചിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പടം എൻ്റെ കണ്ണ് നനയിപ്പിച്ചു, ചില രംഗങ്ങളിൽ ചിന്തിപ്പിച്ചു ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നെ ചിന്തിപ്പിച്ചിട്ടൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുണ്ട്. എല്ലാവരും ചിന്തിപ്പിക്കുക, എല്ലാവർക്കും അത് ഫീൽ ചെയ്യും. നമ്മൾ പടം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ അഴച്ചിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറന്നു വരാം. എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ അത് ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് ഇതിൻ്റെ കഥയും കാര്യങ്ങളും പറയേണ്ടി വരും. അപ്പോൾ കാതൽ ഉറപ്പായിട്ടും കാണേണ്ട ഒരു സിനിമയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു ഇതിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യും. വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ സിനിമയാക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും കാണണം. ആ രീതിയിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ് കാതൽ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. താങ്ക് യു.